ഏഴാം ക്ലാസ്സിലെ ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ബേസിക് സയൻസിൻ്റെ യൂണിറ്റ് 6 ഫോർ എ പൊല്യൂഷൻ ഫ്രീ നേച്ചർ എന്ന യൂണിറ്റിൻ്റെ ബാക്കിയുള്ള നോട്ട്സാണ് ഇപ്പോൾ നിങ്ങൾക്ക് അയച്ചിരിക്കുന്നത്. ഈ നോട്ട്സിൻ്റെ എക്സ്പ്ലനേഷനാണ് ഇപ്പോൾ ടീച്ചർ നൽകുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ 15. റൈറ്റ് ഫ്യൂ മെഷേഴ്സ് ടു കീപ് ദ വാട്ടർ സോഴ്സസ് ഇൻ യുവർ ലൊക്കാലിറ്റി പൊല്യൂഷൻ ഫ്രീ. നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ജലസ്രോതസ്സുകൾ മലിനമാകാതെ സൂക്ഷിക്കുന്നതിനുള്ള നടപടികൾ നിർദ്ദേശിക്കുക. ഒന്നാമത്, ഡോണ്ട് ഡംപ് ഹൗസ് ഹോൾഡ് വേസ്റ്റ് ഇൻ ടു വാട്ടർ ബോഡീസ്. ജലാശയങ്ങളിലേക്ക് വീട്ടിൽ നിന്നുള്ള മാലിന്യങ്ങൾ, ഗ്രഹമാലിന്യങ്ങൾ ഡംപ് ചെയ്യരുത്, കൊണ്ടിടരുത്. ഡോണ്ട് ഡിസ്പോസ് വേസ്റ്റ് ഫ്രം സെപ്റ്റിക് സിസ്റ്റം ഇൻ ടു വാട്ടർ ബോഡീസ്. സെപ്റ്റിക് ടാങ്കുകളിൽ നിന്നും മറ്റുമുള്ള വേസ്റ്റുകൾ ജലാശയങ്ങളിലേക്ക് ഒഴുക്കിവിടരുത്. നെവർ എക്സ്പെൽ ഫാക്ടറി വേസ്റ്റ് ഇൻ ടു വാട്ടർ ബോഡീസ്. ഫാക്ടറികളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ജലാശയങ്ങളിലേക്ക് പുറന്തള്ളരുത്. റെഡ്യൂസ് യൂസ് ഓഫ് പെസ്റ്റിസൈഡ്സ് ആൻഡ് കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ്. കീടനാശിനികളും രാസവളങ്ങളും ഉപയോഗിക്കുന്നത് കുറയ്ക്കുക. എൻഫോഴ്സ് ലോ ടു പ്രൊട്ടക്റ്റ് വാട്ടർ ബോഡീസ്. ജലാശയങ്ങളെ സംരക്ഷിക്കുന്നതിന് നിയമം നടപ്പാക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, വാട്ട് ഈസ് ദ pH ഓഫ് ഡ്രിങ്കിങ് വാട്ടർ? കുടിവെള്ളത്തിൻ്റെ pH എത്രയാണ്? ബിറ്റ്വീൻ 6.5 ആൻഡ് 7.5. 6.5-നും 7.5-നും ഇടയിലുള്ള വെള്ളമാണ് കുടിക്കാൻ യോഗ്യമായ വെള്ളം. ക്വസ്റ്റ്യൻ നമ്പർ 17. വാട്ട് ആർ ദ ക്യാരക്ടറിസ്റ്റിക്സ് വിച്ച് ഡിറ്റർമൈൻ ദ ക്വാളിറ്റി ഓഫ് വാട്ടർ? ജലത്തിൻ്റെ ശുദ്ധത നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാമാണ്? കളർ, ഓർഡർ, ടർബിഡിറ്റി, പ്രസൻസ് ഓഫ് ഇൻസോലിബിൾ ഇമ്പ്യൂരിറ്റീസ്, pH വാല്യൂ എക്സെട്ര ആർ ദ ഫാക്ടേഴ്സ്. മണം, കളറ്, കലങ്ങിയിട്ടുണ്ടോ എന്ന അവസ്ഥ, അതിലടങ്ങിയിരിക്കുന്ന ഖരമാലിന്യങ്ങളുടെ അളവ്, pH മൂല്യം, ഇവയൊക്കെയാണ് ജലത്തിൻ്റെ ശുദ്ധത തെളിയിക്കുന്ന ഘടകങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, ഹൗ ഈസ് ഡയേറിയ കോസ്ഡ്? വയറുകടി ഉണ്ടാകുന്നത് എങ്ങനെയാണ്? നിങ്ങൾക്കറിയാം, ഡയറിയ എന്ന് പറയുന്നത് ഒരു രോഗമാണ്, വയറിനുണ്ടാകുന്ന അസുഖമാണ്. ഇതുണ്ടാകുന്നത് ഈ കൊളൈ എന്ന ബാക്ടീരിയയുടെ സാന്നിധ്യം വെള്ളത്തിലുണ്ടാകുമ്പോഴാണ്. അതായത് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ എസ്റ്റേർഷ്യ കൊളൈ എന്നാണ് ആ ബാക്ടീരിയയുടെ മുഴുവൻ പേര്. ഈ കൊളൈ എന്ന് നിങ്ങൾ പഠിച്ചാൽ മതി. ഈ കൊളൈ എന്ന ബാക്ടീരിയ മനുഷ്യൻ്റെയും മറ്റ് മൃഗങ്ങളുടെയും വിസർജ്യങ്ങളിലൂടെയാണ് ജലത്തിലെത്തിച്ചേരുന്നത്. ഇപ്രകാരം ബാക്ടീരിയ അടങ്ങിയ വെള്ളം നമ്മൾ കുടിക്കാനിടയായാൽ നമുക്ക് ഡയറിയ ഉണ്ടാകും. The presence of the bacteria E. coli which reaches water through excreta causes diarrhea. അടുത്ത ക്വസ്റ്റ്യൻ, give examples for some diseases spread through polluted drinking water. മലിനമായ കുടിവെള്ളത്തിലൂടെ പകരുന്ന ചില രോഗങ്ങളുടെ ഉദാഹരണങ്ങൾ പറയുക. കോളറ, ടൈഫോയിഡ്, ഡിസെൻട്രി, ഡയറിയ എക്സെട്ര ആർ എക്സാമ്പിൾസ്. കോളറ, ടൈഫോയിഡ്, ഡിസെൻട്രി, ഡയറിയ മുതലായ രോഗങ്ങളാണ് ജലത്തിലൂടെ പകരുന്ന രോഗങ്ങൾ. ഡിസീസസ് സ്പ്രെഡ് ത്രൂ വാട്ടർ. ഇത്രയും പോർഷനാണ് നിങ്ങളോട് ഞാൻ ഇന്ന് ഈ ആഴ്ച നടക്കുന്ന ഓൺലൈൻ ടെസ്റ്റിന് വേണ്ടി പഠിക്കാൻ പറഞ്ഞത്. ഇത്രയും ഭാഗങ്ങൾ നന്നായിട്ട് പഠിച്ചോളുക കേട്ടോ. ഇത് ടീച്ചർ വീഡിയോ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തതുമാണ്. ഇപ്പോൾ നോട്ട്സൂടെ കിട്ടിയപ്പോൾ എല്ലാം ക്ലിയർ ആയല്ലോ. നമുക്ക് ക്വസ്റ്റ്യൻ നമ്പർ 20 നോക്കാം. ഡ്രോ ദ ഡയഗ്രാം ഓഫ് കൺവെൻഷണൽ മെത്തേഡ് ഓഫ് വാട്ടർ പ്യൂരിഫിക്കേഷൻ. പരമ്പരാഗത രീതിയിൽ ജലം ശുദ്ധീകരിക്കുന്ന മെത്തേഡ് നിങ്ങൾ പടം വരച്ച് കാണിക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. ടീച്ചർ അവിടെ പടം വരച്ചിട്ടില്ല. പേജ് നമ്പർ 87 എന്ന് മാത്രമേ അവിടെ എഴുതിയിട്ടുള്ളൂ. ഡ്രോ പിക്ചർ എന്ന ബ്രാക്കറ്റിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് നോക്കി 87-ാമത്തെ പേജിൽ 3 കലം ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന ഒരു പടമുണ്ടല്ലോ മുകളിൽ, ആ പടമാണ് അവിടേക്ക് വരയ്ക്കേണ്ടത്. ആദ്യത്തെ കലത്തിൽ ഗ്രാവൽ, രണ്ടാമത്തെ കലത്തിൽ സാൻഡ്, മൂന്നാമത്തെ കലത്തിൽ ചാർക്കോള്. ഇങ്ങനെ തട്ടായിട്ട് ഗ്രാവൽ, സാൻഡ്, ചാർക്കോൾ ഇത് അടുക്കി അതിലൂടെ ജലം കടത്തി വിട്ടാണ് പണ്ട് കാലങ്ങളിൽ നമ്മൾ ജലം ശുദ്ധീകരിച്ചെടുത്തുകൊണ്ടിരുന്നത്. ആ ചിത്രം നിങ്ങൾ തീർച്ചയായിട്ടും വരയ്ക്കണം കേട്ടോ. വരച്ച് വേണം എനിക്ക് നോട്ട്സ് അയച്ചു തരാൻ. ക്വസ്റ്റ്യൻ നമ്പർ 21. ഡ്രോ ആൻഡ് എക്സ്പ്ലെയിൻ ദ വർക്കിംഗ് ഓഫ് എ വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്. ഒരു വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്, ജലശുദ്ധീകരണശാലയിലെ പ്രവർത്തനം എങ്ങനെയാണെന്നൊരു ചിത്രത്തിലൂടെ കാണിക്കണം. അപ്പോൾ അതിൻ്റെ പടവും ടീച്ചർ അവിടെ വരച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ 87-ാമത്തെ പേജിൽ താഴെ കാണുന്ന പടം, വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് എന്ന് തന്നെ അതിൻ്റെ ഹെഡിങ് ഉണ്ട്, നിങ്ങൾ കണ്ടല്ലോ. അത് കൃത്യമായി അതുപോലെ തന്നെ വരയ്ക്കണം. ആദ്യം പടം കാണുമ്പോൾ പാടാണെന്ന് തോന്നും, പാടൊന്നുമില്ല കേട്ടോ, എളുപ്പമാണ് വരയ്ക്കാൻ. സ്കൂളിലായിരുന്ന ടീച്ചർ ബോർഡിൽ തന്നെ ഇത് വരച്ച് കാണിക്കുമായിരുന്നു.
നിങ്ങൾ നോട്ട്ബുക്കിലേക്ക് ആ പടം വരച്ചെടുക്കുക. അതിനുശേഷം അതിൻ്റെ തൊട്ടടുത്ത പേജിൽ, നെക്സ്റ്റ് പേജിൽ 88, പേജ് നമ്പർ 88-ൽ സ്റ്റെപ്പ് 1, സ്റ്റെപ്പ് 2, സ്റ്റെപ്പ് 3, സ്റ്റെപ്പ് 4, സ്റ്റെപ്പ് 5, സ്റ്റെപ്പ് 6 ഇങ്ങനെ 6 സ്റ്റെപ്പ് എഴുതിയേക്കുന്നത് കണ്ടല്ലോ. എയ്റേഷൻ, കൊയാഗുലേഷൻ, ക്ലാരിഫ്ലോക്കുലേഷൻ, ഫിൽട്രേഷൻ, ക്ലോറിനേഷൻ, സ്റ്റോറേജ്, ഇങ്ങനെയാണ് 6 സ്റ്റെപ്പുകളിലൂടെയാണ് നമ്മൾ വെള്ളം ശുദ്ധീകരിക്കുന്നത്. ഈ 6 സ്റ്റെപ്പും അതേപോലെ നോട്ട്ബുക്കിലേക്ക് എഴുതണം. ടീച്ചർ അവിടെ നോട്ട് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ നോട്ട്സിൽ കേട്ടോ. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ ഈ പുസ്തകത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ സ്റ്റെപ്പ് 1, സ്റ്റെപ്പ് 2 എന്ന് പറഞ്ഞ് തന്നെ നിങ്ങൾ എഴുതിയെടുക്കുക. അടുത്തത് 22. ഹെൽത്ത് വർക്കേഴ്സ് സ്പ്രിങ്കിൾ ബ്ലീച്ചിങ് പൗഡർ ഇൻ ടു വെൽസ് ടു പ്രിവെൻറ്റ് കണ്ടേജിയസ് ഡിസീസസ്. കണ്ടേജിയസ് ഡിസീസസ് എന്താണെന്നറിയാമോ? ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പെട്ടെന്ന് പടരുന്ന രോഗങ്ങളെയാണ് കണ്ടേജിയസ് ഡിസീസസ് എന്ന് പറയുന്നത്, പകരുന്ന രോഗങ്ങൾ. ഇത് തടയുന്നതിന് വേണ്ടി ഹെൽത്ത് വർക്കർമാർ, ആരോഗ്യ പ്രവർത്തകർ ബ്ലീച്ചിങ് പൗഡർ കിണറ്റിലൊക്കെ കൊണ്ടിടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതിന് കാരണം എന്താണ്? എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്? ദിസ് ഈസ് ടു പ്രിവെൻറ്റ് ഡിസീസസ് ലൈക്ക് കോളറ, ഡിസെൻട്രി, ടൈഫോയിഡ്, ഡയറിയ വിച്ച് സ്പ്രെഡ് ത്രൂ കണ്ടാമിനേറ്റഡ് വാട്ടർ. ഹെൽത്ത് വർക്കേഴ്സ് കിണറ്റിൽ കൊണ്ടുവന്ന് ബ്ലീച്ചിങ് പൗഡറും ക്ലോറിനും ഒക്കെ ഇടുന്നതിൻ്റെ കാരണം വെള്ളത്തിൽ ഈക്കോളൈ ബാക്ടീരിയയുടെ അംശമുണ്ടെങ്കിൽ അത് നശിക്കുന്നതിന് വേണ്ടിയാണ്. ഈക്കോളൈ ബാക്ടീരിയ വെള്ളത്തിൽ കലർന്നാൽ എന്തുണ്ടാകും? ഡിസീസസ് ലൈക്ക് കോളറ, ഡിസെൻട്രി, ടൈഫോയിഡ്, ഡയറിയ തുടങ്ങിയ രോഗങ്ങൾ നമുക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അണുനശീകരണത്തിന് വേണ്ടിയാണ് അവർ ക്ലോറിൻ പൗഡറും ബ്ലീച്ചിങ് പൗഡറും ഒക്കെ കിണറ്റിൽ കൊണ്ടിടുന്നത്. 23. Make a notice or poster to spread the message that drinking water should be used with care. നമ്മുടെ കുടിവെള്ളം സൂക്ഷ്മതയോടെ ഉപയോഗിക്കണം എന്ന് കാണിക്കുന്ന ഒരു പോസ്റ്റർ നിങ്ങൾ തയ്യാറാക്കുക. ടീച്ചർ പോസ്റ്റർ വരച്ചില്ല, നിങ്ങൾ തന്നെ വരയ്ക്കേണ്ടതാണത്. നിങ്ങൾ തന്നെ വരച്ച് തന്നെ അയച്ചു തരണം. നോട്ട്ബുക്കിൽ ആ പോസ്റ്റർ ഉണ്ടായിരിക്കണം. ഓക്കെ. പേജ് നമ്പർ 87 കണ്ടില്ലേ, വാട്ടർ ഈസ് പ്രഷ്യസ്, ഡോൺ പൊള്യൂട്ട് ഇട്ട് എന്ന് പറഞ്ഞ പോസ്റ്റർ അവിടെ കിടപ്പുണ്ട്. അതാരും കോപ്പി ചെയ്യണ്ട. നിങ്ങളുടെ സ്വന്തമായി നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് ഒരു പുതിയ പോസ്റ്റർ തയ്യാറാക്കി എനിക്ക് അയച്ചു തരണം. ഓക്കെ, നോട്ട്സിനകത്ത് അതുണ്ടാവണേ. ക്വസ്റ്റ്യൻ നമ്പർ 24. വാട്ട് ആർ ദ കമ്പോണൻസ് ഓഫ് അറ്റ്മോസ്ഫിയറിക് എയർ? അന്തരീക്ഷ വായുവിൻ്റെ ഘടകങ്ങൾ എന്തെല്ലാമാണ്? നമ്മൾ ശ്വസിക്കുന്ന അന്തരീക്ഷത്തിലെ വായുവിൽ എന്തെല്ലാമുണ്ട്? നൈട്രജനുണ്ട്, ഓക്സിജനുണ്ട്, കാർബൺ ഡൈ ഓക്സൈഡുണ്ട്, മറ്റ് ചില വാതകങ്ങളുമുണ്ട്. അതിൻ്റെ എത്ര % വീതമാണെന്ന് നമുക്ക് നോക്കാം. നൈട്രജൻ 78% ഉണ്ട്, കൂടുതൽ നൈട്രജനാണ്. ഓക്സിജൻ, നമുക്ക് ശ്വസിക്കാൻ ആവശ്യമായത് ഓക്സിജനാണ്. അതിൻ്റെ അളവ് എത്രയാണ്? 20.9% ആണ് ഓക്സിജൻ ഉള്ളത്. കാർബൺ ഡൈ ഓക്സൈഡ് വളരെ കുറവാണ്, 0.03% മാത്രമേ ഉള്ളൂ കാർബൺ ഡൈ ഓക്സൈഡ്. ഇനി നിയോൺ, ആർഗോൺ, അങ്ങനെ കുറേ വേറെ വാതകങ്ങളൊക്കെ ഉണ്ട്. അതേഴ്സ് എന്ന് പറഞ്ഞാൽ മറ്റു വാതകങ്ങൾ. അത് എത്രയുണ്ട്? 1.07%. ഓക്കെ, പുസ്തകത്തിൽ അതിൻ്റെ ഒരു ചാർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നോക്കിക്കോ. 25. വാട്ട് ഹാപ്പൻസ് ഇഫ് ദ എമൗണ്ട് ഓഫ് എനി ഓഫ് ദ കമ്പോണൻറ്റ് ഓഫ് എയർ ഇൻക്രീസ് ഓർ ഡിക്രീസ്? നമ്മൾ ഈ മോളിൽ പറഞ്ഞതുപോലെ നൈട്രജൻ, ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ്, അതേഴ്സ് ഇതുപോലുള്ള ഗ്യാസസ് എല്ലാം ഉണ്ടല്ലോ നമ്മുടെ അന്തരീക്ഷ വായുവിൽ. ഇതിലേതെങ്കിലും ഒന്നിൻ്റെ അളവ് കൂടുകയോ കുറയുകയോ ചെയ്താൽ എന്താണ് സംഭവിക്കുന്നത്? എന്ത് പരിണിത ഫലമാണ് ഉണ്ടാകുന്നത്? ഇറ്റ് കോസസ് എയർ പൊല്യൂഷൻ. പൊല്യൂഷൻ കോസസ് സീരിയസ് ഹെൽത്ത് പ്രോബ്ലംസ്. ഇതെന്ത് ഫലമുണ്ടാക്കും? വായു മലിനീകരണത്തിന് ഇടയാക്കും. എയർ പൊല്യൂഷൻ ഉണ്ടാകും. എയർ പൊല്യൂഷൻ ഉണ്ടായാൽ അത് സീരിയസ് ആയിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കും. നോക്കിക്കേ, അടുത്ത ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്വസ്റ്റ്യൻ നമ്പർ 26. വാട്ട് ആർ ദ സിറ്റുവേഷൻസ് ഇൻ വിച്ച് എയർ ഗെറ്റ്സ് പൊല്യൂട്ടഡ്? വായു മലിനമാകുന്ന വിവിധ സാഹചര്യങ്ങളും വിവിധ ഘടകങ്ങളും നമ്മൾ എഴുതണം. അത് വളരെ കൃത്യമായി നിങ്ങൾ പഠിച്ചിരിക്കണം. USS പരീക്ഷ എഴുതുന്നവരൊക്കെ അത് കൃത്യമായി പഠിക്കുക. പേജ് നമ്പർ 89 ആ ചാർട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അത് തന്നെ ടെക്സ്റ്റ് ബുക്ക് തന്നെ നോക്കി എഴുതുക. കാരണം ചെറുതായിട്ടാണ് ടീച്ചർ നോട്ടിൽ എഴുതിയിരിക്കുന്നത്. ടീച്ചർ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. പലതരം ഗ്യാസ് കൊണ്ടാണ് നമ്മുടെ വായു മലിനമാകുന്നത്. നമ്മുടെ വാഹനങ്ങളിലൂടെയും മറ്റ് ഫാക്ടറിയിൽ നിന്നും ഒക്കെ പുറന്തള്ളുന്ന വാതകങ്ങൾ അന്തരീക്ഷത്തിൽ കലരുമ്പോഴാണ് നമ്മുടെ എയർ പൊല്യൂട്ടഡ് ആകുന്നത്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം, പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം. കാർബൺ മോണോക്സൈഡ് എന്ന വാതകം അന്തരീക്ഷത്തിൽ കലരുന്നത് സ്മോക്ക് ഫ്രം ഓട്ടോമൊബൈൽസ്, വാഹനങ്ങളിലെ പുകയിൽ നിന്നാണ്. ഇത് അന്തരീക്ഷത്തിൽ കലർന്നാൽ എന്ത് പറ്റുമെന്നറിയാമോ? വാട്ട് ഈസ് ദ ഹാം? ദിസ് കമ്പൈൻസ് വിത്ത് ഹീമോഗ്ലോബിൻ ഇൻ ദ ബോഡി ആൻഡ് ഫോം കാർബോക്സി ഹീമോഗ്ലോബിൻ. ദിസ് റെഡ്യൂസസ് ദ ഓക്സിജൻ അബ്സോർഷൻ കപ്പാസിറ്റി ഓഫ് ബ്ലഡ്. അതായത് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, നമ്മുടെ രക്തത്തിലൂടെയാണ് ഓക്സിജനെ നമ്മുടെ ഓരോ സെല്ലിലും എത്തിക്കുന്നത്. നമ്മുടെ സെല്ലിന് ഓക്സിജൻ വേണം കേട്ടോ. അതാണ് നമ്മൾ അന്തരീക്ഷത്തിൽ നിന്ന് വലിച്ചെടുക്കുന്നത്. മൂക്കിലൂടെ നമ്മൾ ശ്വസിക്കുമ്പോൾ നമുക്ക് അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജൻ കിട്ടുന്നു.
ഈ ഓക്സിജൻ ലങ്സിലെത്തിയാൽ അവിടെ നിന്ന് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിച്ചേരുന്നത് ബ്ലഡിലൂടെയാണ് കേട്ടോ. ബ്ലഡിലേക്ക് ഓക്സിജൻ കലരുമ്പോൾ ഓക്സി ഹീമോഗ്ലോബിൻ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാകും. എന്താണ് പേര്? ഓക്സി ഹീമോഗ്ലോബിൻ. ഓക്സിജൻ പ്ലസ് ഹീമോഗ്ലോബിൻ ഈസ് ഓക്സി ഹീമോഗ്ലോബിൻ. അത് മനസ്സിലായല്ലോ. ഇനിയും നമ്മൾ ഈ കാർബൺ മോണോക്സൈഡാണ് ശ്വസിക്കുന്നതെങ്കിൽ എന്ത് പറ്റുമെന്നറിയാമോ? അന്തരീക്ഷത്തിൽ ഈ വാഹനങ്ങളിൽ നിന്നുള്ള പുകയിൽ നിന്നൊക്കെ കാർബൺ മോണോക്സൈഡ് കലർന്നാൽ നമ്മൾ ശ്വസിക്കുന്ന വായുവിൽ എന്തുണ്ടാവും? കാർബൺ മോണോക്സൈഡ് വരും അല്ലേ? ഈ കാർബൺ മോണോക്സൈഡാണ് നമ്മൾ ശ്വസിക്കുന്നതെങ്കിൽ എന്ത് പറ്റുമെന്നറിയാമോ? ഈ ഹീമോഗ്ലോബിന് ഓക്സിജനുമായിട്ട് കമ്പൈൻ ചെയ്യാൻ പറ്റില്ല. മറിച്ച് ഹീമോഗ്ലോബിൻ കയറി ഈ കാർബൺ മോണോക്സൈഡുമായിട്ട് അങ്ങ് കമ്പൈൻ ചെയ്ത് കാർബോക്സി ഹീമോഗ്ലോബിൻ ഉണ്ടാവും. നമുക്കുണ്ടാകേണ്ടത് എന്താണ്? ഓക്സി ഹീമോഗ്ലോബിൻ ആണല്ലേ? ഓക്സിജൻ പ്ലസ് ഹീമോഗ്ലോബിൻ, അതാണ് നമുക്ക് ആവശ്യം. പക്ഷേ കാർബൺ മോണോക്സൈഡ് വന്നാലോ? കാർബൺ മോണോക്സൈഡും ഹീമോഗ്ലോബിനോട് ചേർന്ന് കാർബോക്സി ഹീമോഗ്ലോബിനായിട്ട് മാറും. അപ്പോഴത്തേക്കും നമുക്ക് ഓക്സിജൻ കിട്ടാതാവും, നമുക്ക് ശ്വാസതടസ്സവും നമുക്ക് സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് നമ്മുടെ ശരീരത്തിലുണ്ടാകും കേട്ടോ. അതാണ് കാർബൺ മോണോക്സൈഡിൻ്റെ ഹാം ഇഫക്റ്റ്. അടുത്തത് കാർബൺ ഡയോക്സൈഡാണ്. കാർബൺ ഡയോക്സൈഡ് അന്തരീക്ഷത്തിലേക്ക് കലരുന്നത് നമ്മൾ തടിയും കൽക്കരിയും ഒക്കെ കത്തിക്കുമ്പോഴാണ്. വെൻ വുഡ് ആൻഡ് കോൾ ബേൺ, കൽക്കരിയും തടിയും കത്തിക്കുമ്പോൾ. ഇതെന്ത് കുഴപ്പം ഉണ്ടാക്കുന്നത്? വാട്ട് ഈസ് ദ ഹാം? ഇറ്റ് കോസസ് ഗ്ലോബൽ വാർമിംഗ്. അതായത് വിശദമായിട്ട് നിങ്ങൾക്ക് പഠിക്കാനില്ല. ഗ്ലോബൽ വാർമിംഗ് എന്താണെന്ന് വളരെ ചുരുക്കി ടീച്ചർ പറയാം. അന്തരീക്ഷത്തിലെ താപനില വർദ്ധിക്കുന്ന ഒരു പ്രതിഭാസമാണ് ഗ്ലോബൽ വാർമിംഗ്. ഈ ഗ്ലോബൽ വാർമിംഗ് എന്നൊക്കെ നിങ്ങൾ ഒരു പക്ഷേ വായിച്ചിട്ടും കേട്ടിട്ടും ഉണ്ടാകാം. ഗ്ലോബൽ വാർമിംഗ് ഒക്കെ കാരണം എന്താണെന്നറിയാം? ഒരു സീരിയസ് ആയിട്ടുള്ള പ്രത്യാഘാതങ്ങളുണ്ട്. നമ്മുടെ പോൾസിൽ, ആർട്ടിക് റീജിയനിലും അന്റാർട്ടിക് റീജിയനിലൊക്കെ ഐസാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഈ ഐസൊക്കെ അന്തരീക്ഷത്തിലെ താപനില കൂടിയാൽ അത് ഉരുകുകയും വെള്ളത്തിൻ്റെ അളവ് ഭൂമിയുടെ ഉപരിതലത്തിൽ ഇൻക്രീസ് ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. അതുപോലെ അന്തരീക്ഷത്തിലെ ചൂട് കൂടുന്നതും അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചർ കൂടുന്നതും വളരെ ഹാനികരമായ അവസ്ഥയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ. അപ്പം ഗ്ലോബൽ വാർമിങ്ങിന് കാരണമാകും കാർബൺ ഡയോക്സൈഡ്. അടുത്തത് സൾഫർ ഡയോക്സൈഡാണ്. ഇത് ഫാക്ടറികളിൽ നിന്നാണ് പുറന്തള്ളുന്നത്. ഇത് എന്ത് പ്രശ്നമുണ്ടാക്കും? ഇറ്റ് കോസസ് ഇറിറ്റേഷൻ ടു ഐസ്, ലങ് ക്യാൻസർ ആൻഡ് ആസ്മ. നമ്മുടെ കണ്ണിന് ഇറിറ്റേഷൻ ഉണ്ടാക്കും, ലങ് ക്യാൻസർ ശ്വാസകോശ അർബുദമുണ്ടാക്കും, ആസ്മ അറിയാലോ. ഈ രോഗങ്ങൾക്കൊക്കെ സൾഫർ ഡയോക്സൈഡ് കാരണമാകും. അടുത്തത് ഓക്സൈഡ്സ് ഓഫ് നൈട്രജൻ. നൈട്രജൻ്റെ ഓക്സൈഡുകൾ എവിടെ നിന്നുണ്ടാകുന്നു? ഫ്രം ഓട്ടോമൊബൈൽസ് ആൻഡ് ഫാക്ടറീസ്. വാഹനങ്ങളുടെ പുകയിൽ നിന്നും ഫാക്ടറികളിൽ നിന്ന് പുറന്തള്ളുന്ന പുകയിൽ നിന്നുമാണ് നൈട്രജൻ്റെ ഓക്സൈഡുകൾ ഉണ്ടാകുന്നത്. ഇതും വലിയ പ്രശ്നമുണ്ടാകും. ദ മെയിൻ ഹാം ഈസ് ഇറ്റ് കോസസ് ആസിഡ് റെയിൻ. ആസിഡ് റെയിൻ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അമ്ലമഴ. അതായത് ഈ നൈട്രജൻ അന്തരീക്ഷത്തിലേക്ക് കലർന്ന് അന്തരീക്ഷ വാതകങ്ങളുമായിട്ട് കമ്പൈൻ ചെയ്ത് ആസിഡ് ഉണ്ടാവും. നമ്മുടെ ആസിഡും ആൽക്കലയും പഠിച്ചില്ലേ? ആസിഡ് ഡേഞ്ചറസ് ആണെന്ന് നമുക്കറിയാം അല്ലേ. അപ്പോൾ അന്തരീക്ഷത്തിൽ ഇത് കലർന്ന് ആസിഡ് മഴയായി പെയ്യും. അമ്ലമഴയെന്ന് മലയാളത്തിൽ പറയും. ഇത് വലിയ സീരിയസ് ആയിട്ടുള്ള പ്രശ്നം, ആസിഡ് ദേഹത്ത് വീണ പ്രശ്നമാണെന്ന് പഠിച്ചില്ലേ നമ്മൾ. അതുപോലെ നമ്മുടെ കൾച്ചറൽ മോണിമെൻറ്റ്സിൽ നിങ്ങൾക്ക് താജ്മഹലിനെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ നമ്മുടെ സ്മാരകങ്ങളിലൊക്കെ ആസിഡ് റെയിൻ ഉണ്ടാകുകയും ആസിഡ് റെയിൻ ഉണ്ടായിട്ടുണ്ട് യൂറോപ്പിലൊക്കെ. അവിടെ മരങ്ങളും ചെടികളും ഒക്കെ ആസിഡ് റെയിനിൽ നശിച്ചു പോയ സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ആസിഡ് റെയിന് കാരണമാകുന്നവയാണ് ഓക്സൈഡ്സ് ഓഫ് നൈട്രജൻ. ഇത് നാലും വളരെ പ്രധാനപ്പെട്ടതാണ്. പരീക്ഷകൾക്ക് സാധാരണയായി ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഇപ്പോൾ മാത്രമല്ല, വലിയ ക്ലാസ്സുകളിലേക്ക് ചെന്നാലും നിങ്ങൾക്കിത് മനസ്സിൽ ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. നന്നായിട്ട് ഇത് പഠിച്ചോളുക. അപ്പോൾ ഇതുപോലെ നോട്ട്ബുക്കിലേക്ക് പകർത്തി എഴുതണം. ഓക്കെ. ക്വസ്റ്റ്യൻ നമ്പർ 27. വാട്ട് ആർ ദ സ്റ്റെപ്സ് ടു ബി ടേക്കൺ ടു റെഡ്യൂസ് എയർ പൊല്യൂഷൻ? അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നതിന് നാം എന്തെല്ലാം നടപടികളാണ് സ്വീകരിക്കേണ്ടത്? നിങ്ങൾക്ക് സ്വന്തമായി ആലോചിച്ചെഴുതാവുന്ന ഉത്തരമാണ്, ടീച്ചർ പറഞ്ഞു തരാം. റെഡ്യൂസ് ദ യൂസ് ഓഫ് ഓട്ടോമൊബൈൽസ്. വാഹനങ്ങളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. യൂസ് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ. പൊതുഗതാഗതം ഉപയോഗപ്പെടുത്തുക. അതെങ്ങനെയാണെന്നറിയാമോ? നമ്മളെല്ലാവരും ഒരു വീട്ടിൽ തന്നെ ഓരോരുത്തർക്കും ഓരോ വാഹനമാകുകയാണ്. അപ്പം അത്രത്തോളം വാഹനങ്ങളുടെ എണ്ണം കൂടില്ലേ? അപ്പോൾ ഓരോരുത്തരും സ്വന്തമായി ഞാൻ എൻ്റെ വണ്ടിയിലെ യാത്ര ചെയ്യൂ എന്ന് ചിന്തിച്ചാൽ അത്രത്തോളം അന്തരീക്ഷ മലിനീകരണം കൂടുകയാണ്. എന്നാൽ നാം പൊതുഗതാഗതം ഉപയോഗപ്പെടുത്തിയാലോ? എല്ലാവരും ബസ്സിൽ കയറി യാത്ര ചെയ്യാമെന്ന് ചിന്തിക്കുകയാണ്. അപ്പം ഒറ്റ വണ്ടി മതിയല്ലേ ഒത്തിരി പേർക്ക് യാത്ര ചെയ്യുക ഒരു സമയത്ത് തന്നെ. അന്തരീക്ഷ മലിനീകരണം കുറയും. അതാണ് നമ്മൾ സ്വന്തമായി റെഡ്യൂസ് ദ യൂസ് ഓഫ് ഓട്ടോമൊബൈൽസ്, വാഹനങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക. യൂസ് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ, പൊതുഗതാഗതത്തെ ഉപയോഗപ്പെടുത്തുക. ഡോണ്ട് ബേൺ പ്ലാസ്റ്റിക്. നമ്മൾ പ്ലാസ്റ്റിക് കത്തിക്കരുത്. അത് സീരിയസ് ആയിട്ടുള്ള ഹെൽത്ത് പ്രശ്നങ്ങൾക്ക് കാരണമാകും. നിങ്ങളത് മനസ്സിലാക്കണം. നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിലും പ്ലാസ്റ്റിക് കത്തിക്കുന്നത് അഴുക്കാണ്, അത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് നിങ്ങൾ തന്നെ വീട്ടിലുള്ള മറ്റുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
യൂസ് ഓഫ് സോളാർ എനർജി ഇൻസ്റ്റെഡ് ഓഫ് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം സൗരോർജ്ജം ഉപയോഗിക്കണം. സൗരോർജ്ജം അറിയാമല്ലോ, സൂര്യപ്രകാശം കൊണ്ടുണ്ടാക്കുന്ന എനർജിയാണ് സൗരോർജ്ജം. സോളാർ എനർജി ഉപയോഗിച്ച് നമുക്ക് വാഹനങ്ങളൊക്കെ ഓടിക്കാം. അടുത്തത് അവെയർനെസ് ടു പബ്ലിക്. പൊതുജനങ്ങളെ ഇതേപ്പറ്റി കാര്യമായി പറഞ്ഞ് മനസ്സിലാക്കുക. ആർക്കും ഇതിനെപ്പറ്റിയൊന്നും കാര്യമായ അറിവില്ല അല്ലേ, സാധാരണക്കാർക്കൊന്നും അറിയില്ല. നമ്മൾ കണ്ടിട്ടില്ല റോഡ് സൈഡിലൊക്കെ ഇട്ട് മനുഷ്യർ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് കത്തിക്കും. ഇതിൻ്റെ പുകയെല്ലാം വലിയ വിഷമാണെന്നുള്ളത് ആർക്കും അറിഞ്ഞുകൂടാ. അന്തരീക്ഷത്തേക്ക് കലരുമ്പോൾ അത് നമ്മൾ തന്നെ ശ്വസിച്ച് നമുക്ക് രോഗമുണ്ടാകുവാണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ അറിവില്ലാത്ത മനുഷ്യർക്ക് നമ്മളിത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പബ്ലിക്കിനെ ഇത് അവെയർനെസ് കൊടുക്കണം. അതും നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഓക്കെ, ഈ വഴികളിലൂടെയൊക്കെ നമുക്ക് എയർ പൊല്യൂഷനെ തടയാൻ സാധിക്കും. അടുത്ത ചോദ്യം, വാട്ട് ഈസ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്? ഗിവ് ഫ്യൂ സജഷൻസ് ടു ഇംപ്ലിമെൻറ്റ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്. സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്താണെന്ന് ടീച്ചർ ആദ്യം പറഞ്ഞു തരാം. നമ്മുടെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന വികസനത്തെയാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്ന് വിളിക്കുന്നത്. അതായത് നമുക്ക് വികസനം ആവശ്യമാണല്ലേ, ഡെവലപ്മെൻറ്റ്. ഇപ്പോൾ പൊല്യൂഷൻ ഉണ്ടാകുന്നു എന്ന് കരുതിയിട്ട് നമുക്ക് വണ്ടി ഓടിക്കാതിരിക്കാൻ പറ്റുമോ? കെട്ടിടങ്ങൾ പണിയാതിരിക്കാൻ പറ്റുമോ? ഫാക്ടറികൾ ഉണ്ടാക്കാൻ ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഇതെല്ലാം നമുക്ക് വേണം. ഇതൊക്കെ ഉണ്ടെങ്കിലേ നമ്മുടെ നാട്ടിൽ വികസനം ഉണ്ടാകത്തുള്ളൂ, ഡെവലപ്മെൻറ്റ് ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഇതിൻ്റെ ദൂഷ്യഫലങ്ങളൊക്കെ എല്ലാം കൂടി ആയാലും നമ്മുടെ പ്രകൃതിക്ക് അത് ഹാനികരവുമാണ്. അപ്പോൾ എങ്ങനെയാണ് ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കേണ്ടത്? പ്രകൃതിക്ക് ദോഷം ചെയ്യാത്ത വിധത്തിൽ വേണം നമ്മൾ ഡെവലപ്മെൻറ്റ് കൊണ്ടുവരാൻ. അത്തരത്തിലുള്ള ഡെവലപ്മെൻറ്റിനെയാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്ന് വിളിക്കുന്നത്. എ ഡെവലപ്മെൻറ്റ് ബൈ ടേക്കിംഗ് ഇൻ ടു കൺസിഡറേഷൻ ഓഫ് ദി എൻവയോൺമെൻറ്റ്. പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള വികസനമാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് ഗിവ് ഫ്യൂ സജഷൻസ് ടു ഇംപ്ലിമെൻറ്റ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്. സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിന് വേണ്ടി നിങ്ങൾക്ക് കുറേ നിർദ്ദേശങ്ങൾ നൽകാമോ? പ്ലാന്റിംഗ് ഓഫ് ട്രീസ്, ചെടികൾ നട്ടുപിടിക്കുക. യൂസ് ഓഫ് പബ്ലിക് കൺവെയൻസ്, അതായത് പബ്ലിക് ട്രാൻസ്പോർട്ട്, പൊതുഗതാഗതം നമ്മൾ ഉപയോഗിക്കുക. ഒബേയിങ് റൂൾസ് ഓഫ് പൊല്യൂഷൻ കൺട്രോൾ, പൊല്യൂഷൻ നിയന്ത്രിക്കാൻ വേണ്ടി ചില നിയമങ്ങളൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ട്, അത് നമ്മൾ പാലിക്കുക. ഡിസ്പോസൽ ഓഫ് വേസ്റ്റ് അറ്റ് ഒറിജിൻ ഇറ്റ് സെൽഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മാലിന്യങ്ങൾ ഉത്ഭവസ്ഥാനത്ത് തന്നെ സംസ്കരിക്കുക. അതായത് നമ്മുടെ വീട്ടിലിപ്പോൾ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ നമ്മുടെ വീടിൻ്റെ പറമ്പിൽ തന്നെ, നമ്മുടെ പ്ലോട്ടിൽ തന്നെ അത് സംസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുക. എവിടെയാണോ മാലിന്യം ഉത്ഭവിക്കുന്നത് ആ മാലിന്യ സ്രോതസ്സിൻ്റെ അടുത്ത് തന്നെ അതിനെ സംസ്കരിക്കാനുള്ള സംവിധാനം ചെയ്യുക. അതാണ് ഡിസ്പോസൽ ഓഫ് വേസ്റ്റ് അറ്റ് ഒറിജിൻ ഇറ്റ് സെൽഫ്. അവോയ്ഡ് ത്രോയിങ് ഇലക്ട്രോണിക് ഗുഡ്സ് ആൻഡ് പ്ലാസ്റ്റിക് എവേ ആഫ്റ്റർ യൂസ്. നിങ്ങൾക്കറിയാം ഇലക്ട്രോണിക് ഗുഡ്സ്, നമ്മളിപ്പം കേടായ മൊബൈല്, കേടായ കമ്പ്യൂട്ടറിൻ്റെ ഭാഗങ്ങൾ, ഇതൊക്കെ ഇലക്ട്രോണിക് ഗുഡ്സിൻ്റെ വേസ്റ്റുകളാണല്ലേ. പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റ് അതുപോലെ തന്നെ ഇതൊക്കെ നമ്മൾ പബ്ലിക്കായിട്ട് എടുത്ത് എറിഞ്ഞാൽ അല്ലെ അവിടെ എവിടെയും കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതൊരിക്കലും മണ്ണിൽ ലയിച്ച് ചേരുകയോ നശിച്ചു പോവുകയോ ചെയ്യുന്നില്ല. അത് മണ്ണിന് ഹാനികരമായി, അന്തരീക്ഷത്തിന് ഹാനികരമായി അവിടെ തന്നെ അവശേഷിക്കുന്നു. അങ്ങനെ അലക്ഷ്യമായിട്ട് ഇലക്ട്രോണിക് ഗുഡ്സും പ്ലാസ്റ്റിക്കും ഒന്നും വലിച്ചെറിയാതിരിക്കുക. മറിച്ച് അത് സംസ്കരിക്കേണ്ട രീതിയിൽ അതെവിടെയാണോ കൊടുക്കേണ്ടത് ആ രീതിയിൽ തന്നെ നമ്മളതിനെ സംസ്കരിക്കാൻ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ആ ചാപ്റ്റേഴ്സ് യൂണിറ്റ് 6 നമുക്ക് നോക്കാനുള്ളത്. ഈ ലെറ്റസസ് കൂടിയുണ്ട്, ശ്രദ്ധിക്കുക. പെട്ടെന്ന് പറയാൻ ടീച്ചർ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇൻ വിച്ച് ഓഫ് ദ ഫോളോയിങ് വാട്ടർ സാമ്പിൾസ് ഷുഡ് ലൈം ബി ആഡഡ്? താഴെ തന്നിരിക്കുന്നവയിൽ ഏത് വെള്ളത്തിലാണ് നമ്മൾ ലൈം ആഡ് ചെയ്യേണ്ടത്, ചുണ്ണാമ്പ് ആഡ് ചെയ്യേണ്ടത്? ഏത് വാട്ടറിലായിരിക്കും? pH 5 ഉള്ള വെള്ളത്തിലേക്കാണ് അല്ലേ. ബി ഓപ്ഷനാണ് ശരി. ലൈം എന്താണ്? ആൽക്കലൈനാണ്. അപ്പം pH 5ലേക്കാണ്. അസിഡിക് ആയിട്ടുള്ള സൊല്യൂഷനെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ലൈം ആഡ് ചെയ്യേണ്ടത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വെൻ വാട്ടർ ഈസ് poured into a perforated coconut shell filled with gravel, water drops come out through the hole of the coconut shell quickly. What inference can be arrived at from this? അതായത് നമ്മൾ ഒരു ചിരട്ടയ്ക്കകത്ത് കുറച്ച് ഗ്രാവൽ മണ്ണ് വാരിയിട്ടു, എന്നിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു. വെള്ളത്തുള്ളികൾ കോക്കനട്ടിൻ്റെ അടിയിലുള്ള ചിരട്ടയുടെ അടിയിലുള്ള സുഷിരത്തിലൂടെ പെട്ടെന്ന് താഴേക്ക് ഇറ്റിറ്റ് വീഴാൻ തുടങ്ങി. ഇതിൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലാവും? ഓപ്ഷൻ ബി, വാട്ടർ അബ്സോർബിങ് കപ്പാസിറ്റി ഓഫ് സോയിൽ ഈസ് ലോ. വെള്ളത്തിൻ്റെ ആ മണ്ണിൻ്റെ വാട്ടർ അബ്സോർഷൻ കപ്പാസിറ്റി, വെള്ളത്തെ സ്വാംശീകരിച്ച് നിർത്താനുള്ള കഴിവ് വളരെ കുറവായതുകൊണ്ടാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വാട്ട് ആർ ദ സർക്കംസ്റ്റാൻസസ് ദാറ്റ് കോസ് ആൻ ഇൻക്രീസ് ഇൻ ദ എമൗണ്ട് ഓഫ് കാർബൺ ഡൈ ഓക്സൈഡ് ഇൻ ദ എയർ? അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടാനുള്ള സാഹചര്യങ്ങൾ ഏതെല്ലാമാണ്? നോക്കിയേ, സ്മോക്ക് ഫ്രം ഫാക്ടറികളിൽ നിന്നുള്ള പുക, ഗ്യാസസ് ഫ്രം വെഹിക്കിൾസ്, വാഹനങ്ങളിൽ നിന്നുള്ള പുക,
കട്ടിംഗ് ഡൗൺ ഓഫ് ട്രീസ് ആൻഡ് പ്ലാന്റ്സ്, മരങ്ങളും ചെടികളും വെട്ടി നശിപ്പിക്കുന്നത്. ബേണിംഗ് ഓഫ് പ്ലാസ്റ്റിക് കത്തിക്കുന്നത്. ഇതൊക്കെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് അന്തരീക്ഷത്തിൽ കൂടാനുള്ള കാരണങ്ങളാണ്. 4ാമത്തെ ക്വസ്റ്റ്യൻ, വാട്ട് ആർ ദ പ്രിക്വേഷൻസ് ടു ബി ടേക്കൺ ടു പ്രിവെൻറ്റ് ദ സ്പ്രെഡ് ഓഫ് ഡിസീസസ് ത്രൂ വാട്ടർ? വെള്ളത്തിലൂടെ പടരുന്ന രോഗങ്ങൾ തടയാൻ എന്തെല്ലാം മാർഗ്ഗങ്ങൾ നമുക്ക് സ്വീകരിക്കാൻ കഴിയും? ഒന്നാമത്തത്, ടേക്ക് കെയർ ടു പ്രിവെൻറ്റ് കണ്ടാമിനേഷൻ ഓഫ് വാട്ടർ ബൈ എക്സ്ക്രീറ്റ. എക്സ്ക്രീറ്റ എന്ന് വെച്ചാൽ നമ്മുടെ വിസർജ്യ വസ്തുക്കൾ മണ്ണിൽ കലരാതെ, അല്ലാതെ വെള്ളത്തിൽ കലരാതെ നമ്മൾ ശ്രദ്ധിക്കണം, തടയണം. ഡോണ്ട് ഡിസ്പോസ് വേസ്റ്റ് ഫ്രം സെപ്റ്റിക് സിസ്റ്റംസ് ഇൻ ടു വാട്ടർ ബോഡീസ്. സെപ്റ്റിക് ടാങ്കൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ അതിൻ്റെ വേസ്റ്റുകൾ നമ്മുടെ ജലാശയങ്ങളിലേക്ക് ഒഴുക്കി വിടാതെ ശ്രദ്ധിക്കണം. ഡിസിൻഫെക്റ്റ് ദ വാട്ടർ യൂസിങ് ബ്ലീച്ചിങ് പൗഡർ ഓർ ക്ലോറിൻ അല്ലെങ്കിൽ ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന ജലം അണുവിമുക്തമാക്കണം. യൂസ് ക്ലീൻ ബോയിൽഡ് വാട്ടർ ഫോർ ഡ്രിങ്കിങ് പർപ്പസ്. കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ശുദ്ധിയുള്ളതും തിളപ്പിച്ചാറ്റിയതുമായ ജലമാണ് നാം കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ജലത്തിലൂടെ പടരുന്ന രോഗങ്ങൾ നമുക്ക് തടയാൻ കഴിയും. ഓക്കെ, അപ്പം ലെറ്റേഴ്സും നമ്മൾ കണ്ടു. ഈ പാഠത്തിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസും നമ്മൾ നോക്കി. പുസ്തകവും നന്നായിട്ട് വായിക്കണം കേട്ടോ. ഓക്കെ, ഇനി സംശയം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. പരീക്ഷയ്ക്ക് വേണ്ടി ഇതിൻ്റെ കുറച്ച് പോർഷൻ ഉണ്ടല്ലേ. ടീച്ചർ എവിടെ വരെയാണ് പറഞ്ഞത്? പരീക്ഷയ്ക്ക് വേണ്ടി പേജ് നമ്പർ 86 വരെയുണ്ട്. 4th ഇവാലുവേഷന് വേണ്ടിയിട്ടുള്ള പോർഷൻ. ഡിസീസ് സ്പ്രെഡ് ത്രൂ ഡ്രിങ്കിങ് വാട്ടർ കണ്ടില്ലേ, അവിടെ വരെയുണ്ട്. അപ്പോൾ അതെല്ലാം നന്നായിട്ട് വായിച്ച് പഠിച്ചോളുക. ഈ നോട്ടുകൂടെ എഴുതിയെടുക്കുക. ഓക്കെ, താങ്ക് യു.